നമ്മൾ ഹാലോവീൻ ഡേ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബോട്ടിലാട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഹാലോവീൻ ഡേയുടെ ഒരു ബോട്ടിലാട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറേ ക്രാഫ്റ്റും ഒക്കെ പ്ലാൻ ചെയ്തതായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഒരു ബോട്ടിലാട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബോട്ടിലാട്ടാണ്. അപ്പോൾ നല്ല എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് ഒരു കുഞ്ഞു ബെല്ലി വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാനിന്ന് വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടാലോ. അപ്പോൾ നമ്മുടെ ബോട്ടിലായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിത് ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ബ്ലാക്ക് കളർ അക്രിലിക് പെയിൻറ്റ് ഒരു കൊട്ട് കൊടുത്ത് നല്ല രീതിക്ക് തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുള്ള ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടുന്നത് ഇതേപോലത്തെ ഓറഞ്ച് കളറാണ്, അല്ലെങ്കിൽ 3D ഔട്ട്ലൈനർ വെച്ചിട്ടും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ഓറഞ്ച് കളറിലെ പെയിൻ്റ് ആണ്, അക്രിലിക് പെയിൻറ്റ്. ഇനി നമുക്കൊരു ബ്രഷിൽ അതെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് കുറച്ച് ഒരു റൗണ്ടിൽ നമുക്ക് ഇതേപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് ആ ഒരു അത്രയും വശം നമുക്കൊന്ന് ഓറഞ്ച് കളറിലാക്കിയെടുക്കാം. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ നമ്മളൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ എൻ്റെ ബോട്ടിലെ എന്തോ ഒരു പ്രോബ്ലം പോലെ എന്താണ്, അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും അതിനകത്ത് ഇങ്ങനെ പെയിൻറ്റ് അങ്ങ് സ്മഡ്ജ് ആവുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് പെയിൻറ് കൂടി ഇങ്ങനെ ആവുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് സ്പോഞ്ച് വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ എന്നിട്ടും കുറച്ചൊക്കെ കളർ ആയി. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ ഡ്രൈ ആവുന്നതിൻ്റെ പ്രോബ്ലം തന്നെയാണ് അത്. ബോട്ടിൽ കുറേ നേരെ ഞാൻ ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷേ നമ്മൾ തൊട്ടാൽ കയ്യിലൊന്നും പറ്റത്തില്ല. എങ്കിലും നമ്മളൊരു വൺ ഡേ എങ്കിലും നല്ലതായിട്ട് തന്നെ ഡ്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് അങ്ങനെ പടലില്ല. അപ്പോൾ എൻ്റെ ഒരു പ്രോബ്ലം തന്നെ ആയിരുന്നു അത്, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറുതായിട്ട് കളറിൻ്റെ ഒരു ചേഞ്ച് ഉണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ഇതേപോലത്തെ വൈറ്റ് കളറിലെ 3D ഔട്ട്ലൈനർ ആണ്. ഇത് നമുക്ക് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഒരു 15 rupees ഒക്കെ നമുക്ക് വരുന്നുള്ളൂ. പല കളറിൽ അവൈലബിൾ ആണ്, സിൽവർ, ഗോൾഡ്, അങ്ങനെ പല രീതിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെടുത്ത് ഞാൻ പംകിനാണ് ചെയ്യുന്നത്. ഞാൻ ഔട്ട്ലൈൻ കൊടുത്തു, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കുറച്ച് കളർ കൂടെ ആവാൻ വേണ്ടി വൈറ്റ് കൊടുത്തത് ഒരു പണിയായതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് ബ്ലാക്ക് കൂടെ അങ്ങ് ആയിപ്പോയി. അത് ചെയ്യേണ്ടായിരുന്നു എന്ന് തോന്നുന്നു ഇപ്പം. പിന്നെ കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ട് പിന്നെയും കളർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കണം. അത് ഞാൻ ഈ വീഡിയോയിൽ എടുത്ത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു അബദ്ധം വരരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുകൂടെ ഒന്ന് എടുത്തു പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മിസ്റ്റേക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അത് എടുത്തെടുത്ത് നിങ്ങൾക്ക് പറയുന്നത്. നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. പിന്നെ ഞാൻ ഇതേപോലെ നമ്മുടെ ബ്ലാക്ക് കളറിൽ ഔട്ട്ലൈനർ എടുത്തിട്ട് അത് വെച്ചിട്ട് ഇതിൻ്റെ മുഖമൊക്കെ നമ്മൾ വരച്ചു കൊടുക്കുന്ന. എനിക്ക് ഹാലോവീൻ്റെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല, ഒരു പംകിൻ സീരീസ് പോലെ വരുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ മൗത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഹാലോവീൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നല്ലേ, നമ്മൾ ഈ അമേരിക്ക പോലത്തുള്ള പുറം നാട്ടിൽ നമുക്ക് ഇതേപോലെ എന്താണ് സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു വലിയൊരു ഫെസ്റ്റിവൽ പോലെ അവർ ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹാലോവീൻ. അത് നമ്മൾ ഒരുപാട് ബോട്ടിലാട്ടൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ സീരിയസ് ഒക്കെ പോലെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒന്നും അങ്ങനെ നടന്നില്ല. അപ്പോൾ നമ്മൾ ഓണത്തിലൊക്കെ സ്പെഷ്യൽ ബോട്ടിലാട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ബോട്ടിലാട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഗ്രീൻ കളറിലുള്ള ഔട്ട്ലൈനർ, ഇത് നമ്മൾ ഹോം മെയ്ഡ് ആയിട്ടുള്ള 3D ഔട്ട്ലൈനർ ആണ്. അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് നിങ്ങളൊന്ന് പോയി കണ്ടു നോക്കുക, ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഔട്ട്ലൈനർ ആണ്, എനിക്കൊന്നും പറയുന്നില്ല. ഒരു നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കറക്റ്റ് തന്നെ ഔട്ട്ലൈനർ ആണ് ഈ ഒരു ഔട്ട്ലൈനർ. അത് വെച്ചിട്ടാണ് ഞാൻ ഗ്രീൻ കളർ ഫില്ല് ചെയ്തത്. ബാക്കിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നുള്ള ഗ്ലാസ് ലൈനറൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലത്തെ 3D ഔട്ട്ലൈനർ, വൈറ്റ് കളറിൽ 3D ഔട്ട്ലൈനർ വെച്ചിട്ട് ഹാപ്പി ഹാലോവീൻ ഡേ എന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് എഴുതി കൊടുക്കാം, ഹാലോവീൻ അല്ലെങ്കിൽ ഹാലോവീൻ എഴുതി കൊടുക്കാം, അത് അല്ലെന്നുണ്ടെങ്കിൽ ഹാപ്പി ഹാലോവീൻ എഴുതാം, ഡേ ഒഴിവാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമനുസരണം ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഹാപ്പി ഹാലോവീനും കൂടെ എഴുതി കൊടുക്കുന്നുണ്ട്. ഔട്ട്ലൈനർ ഇല്ലാന്നുണ്ടെങ്കിൽ പെയിൻറ്റ് വെച്ചിട്ട് എഴുതി കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. ഞാനിപ്പം എന്ത് വെച്ചിട്ടാണ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഫെസ്റ്റിവൽ പോലല്ലേ, അപ്പം ഹാലോവീന് വരുന്ന ഹാലോവീൻ ഒരു ഫെസ്റ്റിവൽ പോലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബോട്ടിലാട്ടൊക്കെ ചെയ്യാൻ പറ്റും. വാൾ ഡെക്കേഴ്സൊക്കെ ഉണ്ട്, ഒരുപാട് വാൾ ഡെക്കേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിപ്പം അതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഒരു ബോട്ടിലാട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബോട്ടിലാട്ട് ചെയ്യുന്നത്. പിന്നെ എന്നിട്ട് വേറെ ഒരു ഹോം മെയ്ഡ് 3D ഔട്ട്ലൈനർ, പിങ്ക് അല്ല പിങ്ക് അല്ല പർപ്പിൾ കളറിൽ, പർപ്പിൾ കളറിൽ ആ ഒരു ഔട്ട്ലൈനർ വെച്ചിട്ട് ഞാൻ ഒന്ന് ഹാലോവീൻ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഡേ വേറൊരു കളർ, അങ്ങനെ മൂന്ന് കളറിലാണ് ഞാൻ ചെയ്തത്. ഡേ ഓറഞ്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഓറഞ്ച് ഔട്ട്ലൈനർ വെച്ചിട്ട് ഫസ്റ്റ് നോക്കി, പക്ഷെ അത് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഔട്ട്ലൈനർ വെച്ചിട്ട് മാറ്റിയിട്ട് ഞാൻ പെയിൻറ്റ് വെച്ചിട്ടാണ് എഴുതി കൊടുക്കുന്നത്. ഒരു ബ്രഷിൽ പെയിൻറ്റ് എടുത്തിട്ടാണ് എഴുതി കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഓർഡർ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ കൊണ്ടാണ് എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല.
പിന്നെ എന്താണ് അത് അതുകൊണ്ട് ഇപ്പം കുറച്ച് ലേറ്റായിട്ടായിരുന്നു ഞാൻ ഈ ഒരു ഹാലോവീൻ്റെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം ചെയ്ത ശേഷം കുറച്ച് ബ്ലാക്ക് പോർഷനിലൊക്കെ ഞാൻ ഗ്ലാസ്സിൽ തന്നെ വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ബോട്ടിലാട്ടിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത്. നല്ല ഭംഗിയുള്ള ബോട്ടിലാട്ടാണ്. ഇതിനെക്കാട്ടി ഞാൻ നേരിട്ട് കാണുമ്പോഴാണ് എനിക്കൊരു നല്ലൊരു ഇത് തോന്നിയത്. ക്യാമറയിൽ അത്രയ്ക്ക് അട്രാക്റ്റീവ് അല്ല, പക്ഷേ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ബോട്ടിലാട്ട് കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു ലുക്കാണ്, ഹാലോവീൻ ഡേക്കൊക്കെ നല്ല സ്പെഷ്യലായിട്ട് ചെയ്യാൻ പറ്റുന്ന ബോട്ടിലാട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെല്ലാ പാർട്ടും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അതുപോലെ പംകിനും അതുപോലെ ഹാലോവീൻ ഡേയെന്നും എല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും ഇത് ആ ഒരു ഹാലോവീൻ ഡേ ബോട്ടിലാട്ടാണെന്നും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്ന് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക മാത്രമല്ല, തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ല് വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ എൻ്റെ വീഡിയോസിലേക്ക് നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടുള്ളൂ. പിന്നെ എനിക്കൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അത് ഞാൻ ചെയ്യുന്ന വർക്കൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, വർക്കിൻ്റെ ഫോട്ടോസൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഒക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ചോദിക്കാവുന്നതുമാണ്. പിന്നെ ഇങ്ങനെ കാര്യമായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ എന്താണ്, അടുത്തൊരു കില്ലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.